ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. നിന്റെ അർച്ചനയുടെ ഫോട്ടോ സാറിന് ഒന്ന് കാണിച്ചു കൊടുക്ക്. വെറുതെ വന്ന് തല്ലുകൊള്ളണ്ടല്ലോ. സാർ, ഇതാണ് എന്റെ അർച്ചന. എന്തിനാ സച്ചിയേട്ടാ നമ്മുടെ കുഞ്ഞിനെ എന്നെ വിട്ടിട്ട് പോയത്? സാറേ, സാറേ ഇതെന്റെ അർച്ചനയല്ല. സച്ചിയേട്ടൻ തന്നെയാ. ഇങ്ങനെ കണ്ണു ചോരയില്ലാത്ത വാക്ക് പറയില്ല സച്ചിയേട്ടാ. ഞാൻ സച്ചിയേട്ടന്റെ അർച്ചന തന്നെയാ. നമ്മുടെ കുഞ്ഞിന്റെ കാര്യം ഓർത്തെങ്കിലും എന്നെ ഉപേക്ഷിക്കല്ലേ സച്ചിയേട്ടാ. നിനക്ക് ആള് മാറിയതാ? എനിക്കൊരാള് മാറിയിട്ടില്ല. നമ്മൾ ഒരുമിച്ച് ജീവിച്ച ആ നാളുകളൊക്കെ സച്ചിയേട്ടൻ മറന്നുപോയോ? ആ സച്ചിയേട്ടാ, നമുക്ക് വീട്ടിൽ പോവാം. നിങ്ങളൊന്ന് വിട്ടേ. ഏത് വീട്? ആരുടെ വീട്ടില്? എന്റെ ഭാര്യ അർച്ചനെ കാണാനില്ലെന്നുള്ളത് സത്യം തന്നെയാ. പക്ഷെ അത് നിങ്ങളല്ല. അല്ല, അത് ഞാൻ തന്നെയാ. സച്ചിയേട്ടന്റെ അർച്ചന വേറെ ആരുമല്ല. നിങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? അയ്യോ സാറേ, ഈ സച്ചിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് സഹിക്കാൻ വയ്യ സാറേ. ഒന്നും പറഞ്ഞ് സമ്മതിപ്പിക്കും സാറേ. സച്ചിയേട്ടാ, നമ്മുടെ കുഞ്ഞിന് സച്ചിയേട്ടൻ മറന്നോ സച്ചിയേട്ടാ? എന്റെ കഴുത്തി കെട്ടിയ ഈ താലി സച്ചിയേട്ടൻ മറന്നോ? സാറേ, സാറേ, നമ്മുടെ ആദ്യ രാത്രി സച്ചിയേട്ടൻ മറന്നോ? എനിക്ക് സങ്കടം വരുന്നു. ഇങ്ങനൊന്നും പറയല്ല. നമ്മള് തമ്മിൽ ചെറിയൊരു പിണക്കം ഉണ്ടായപ്പോഴല്ലേ സച്ചിയേട്ടൻ എന്നെ വിട്ടിട്ട് പോയേ. ഇപ്പോഴും ചേട്ടന്റെ പിണക്കം മാറിയില്ലേ? ഇനി ഞാൻ ചേട്ടനെ ഒന്നും അറിയത്തില്ല. എപ്പോഴും ചേട്ടന്റെ കൂടെ തന്നെ കാണും. എന്നെ വിട്ടു പോവല്ലേ ചേട്ടാ. എന്റെ പൊന്നു സാറേ, ഒന്ന് രക്ഷിക്ക്. സാറേ, ഇതെന്റെ അർച്ചനയല്ല. അവളെ പിടിച്ച് മാറ്റി. ഇങ്ങോട്ട് മാറി നിക്ക്. നിങ്ങൾക്ക് ആള് മാറിയതാ. ഇത് നിങ്ങളുടെ ഭർത്താവൊന്നുമല്ല. നീ പോടാ. ഇതെന്റെ സച്ചിയേട്ടൻ തന്നെയാ. എന്റെ പൊന്ന് സാറേ, ഇത് വട്ട് കേസാണ്. ഇതിനെ വല്ല ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുവന്നാക്ക്. നിന്റെ പെണ്ണ് വിളിക്കാണ്. സച്ചിയേട്ട, ഇവൻ പറയണ കേട്ടില്ലേ എനിക്ക് ഭ്രാന്താണെന്ന്? സാറേ, ആ പെണ്ണെന്നെ അടിച്ച്. പോവല്ലേ സച്ചിയേട്ടാ, പോവല്ലേ. എനിക്ക് സച്ചിയേട്ടനില്ലാതെ വേറെ ആരെയും. ചേച്ചി, ഒരു കുഴിമന്തി വാങ്ങിച്ചു തരുമോ? ഒരു വശത്തെ പല്ല് മുഴുവൻ കിടന്ന് ഡാൻസ് കളിക്കുക. എന്തുവാണ് ഇത്? വന്ന് ഭ്രാന്തിയുടെ കയ്യിൽ നിന്ന് തല്ലി കിട്ടി തുടങ്ങി. എന്റെ ഒരു ഗതികേട്. ആ സ്ത്രീയുടെ ഭർത്താവിന്റെ പേരും സച്ചിൻ തന്നെയാ. ഏതാണ്ട് നിങ്ങളുടെ അതേ പ്രായവും. അതുകൊണ്ടാണ് ഈ അബദ്ധം പറ്റിയത്. സാരമില്ല സാർ. സാറ് കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. സച്ചി പറഞ്ഞ കഥയിലെ രൂപസാദൃശ്യങ്ങളെല്ലാം അവരുമായി കണക്റ്റഡ് ആയിരുന്നു. അവരുടെ കുഞ്ഞിനെയും എവിടെ നഷ്ടപ്പെട്ടതാണ്. വർഷങ്ങൾ ഏകദേശം ഇത്രയായിട്ടുണ്ട്. എടാ, നീ ഒരു കാര്യം ചെയ്. നിന്റെ അർച്ചനയുടെ ഫോട്ടോ സാറിന് ഒന്ന് കാണിച്ചു കൊടുക്ക്. വെറുതെ വന്ന് തല്ലുകൊള്ളണ്ടല്ലോ. സാർ, ഇതാണ് എന്റെ അർച്ചന.
സമൃദ്ധയ്ക്ക് സുഖമാണല്ലേ? ചെറിയൊരു തലവേദനയുണ്ട്. ഞാനൊന്ന് കിടക്കട്ടെ. പണ്ടത്തെ അവസ്ഥയ്ക്ക് ഇപ്പോഴും മാറ്റമൊന്നുമില്ലല്ലേ? ഇല്ല. സമൃദ്ധയുടെ വീട്ടുകാരും ഇതുവരെ അന്വേഷിച്ചു വന്നില്ലല്ലേ? ഇല്ല. അത് നന്നായി. താൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് ആ കുട്ടി അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്താ സാറേ, എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഏയ് ഇല്ല, കണ്ടിട്ടില്ല. സച്ചിയേട്ടാ, സച്ചിയേട്ടാ എന്നെ വിട്ടിട്ട് പോവല്ലേ? സച്ചിയേട്ടാ, സച്ചിയേട്ടാ എന്നെ കൂടെ പോടാ, കൊണ്ടുപോ. ആ പെണ്ണ് കടിക്കും. നിരാശ നിൽക്കുമ്പോ പെട്ടെന്നൊരു പ്രതീക്ഷ എന്നിട്ട് അവിടുന്ന് പിന്നെ ആരോ ഇരുട്ടിലേക്ക് തള്ളിയിട്ടതുപോലെ അർച്ചനെ കണ്ടെത്തിന്ന് കേട്ടപ്പോ മനസ്സിലൊരു ഉത്സവം പോലെയായിരുന്നു. അർച്ചനയുമായി തിരികെ വീട്ടിലേക്ക് ചെല്ലുന്നതും അനുപേട്ടന്റെയും അമ്മയുടെ മുമ്പില് അവളെ കൊണ്ടുപോയി നിർത്തുന്നതും എന്റെ മോളെ ഞാൻ ചേർത്ത് പിടിച്ച് ഉമ്മ നൽകുന്നതും എല്ലാം ഒരു നിമിഷം മനസ്സിൽ സ്വപ്നം കണ്ടുപോയി. പക്ഷേ ഇപ്പൊ വീണ്ടും ഒറ്റയടിക്ക് എല്ലാം ഇല്ലാതായി. സാരമില്ലടാ, ഒന്നുമില്ലെങ്കിലും ദൈവം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രതീക്ഷ തരുന്നുണ്ടല്ലോ. അതിന്റെ അർത്ഥം നിന്റെ അർച്ചന എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്നല്ലേ? നിന്റെ കാത്തിരിപ്പിന് ഫലമുണ്ടാവും. അർച്ചന തിരിച്ചു വരും. ഞാനല്ലേടാ പറയുന്നത്. ഈ ജീവിതകാലം മുഴുവൻ അവക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. സച്ചിയേട്ടാ, എനിക്ക് പേടിയാവണം സച്ചിയേട്ടാ. എന്നെ വിട്ടിട്ട് പോവല്ലേ, അവരെന്നെ കൊല്ലും. ഈ സച്ചിയേട്ടാ എന്നെ കൂടെ കൊണ്ടുപോ. സച്ചിയേട്ടാ പ്ലീസ്. സച്ചിയേട്ടാ എന്നെ കൂടെ കൊണ്ടുപോ. സച്ചിയേട്ടാ, സച്ചിയേട്ടാ, സച്ചിയേട്ടാ എന്നെ കൂടെ കൊണ്ടുപോ. എന്റെ അർച്ചനയും ഇതുപോലെ ഏതെങ്കിലും അവസ്ഥയിലായിരിക്കോ? ആ പെൺകുട്ടിയുടെ നിലവിളിയില്ലേ, അതുപോലെ അർച്ചനയുടെ നിലവിളി ശബ്ദവും എന്റെ ഉള്ളിൽ എവിടെയോ മുഴങ്ങുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. നീ വാ, വന്നേടാ, വാ. ചാവി ഇങ്ങെടുക്ക്, വണ്ടി ഞാൻ എടുക്കാം, നീ കേറ്.